വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് 26 പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് നീങ്ങാൻ തീരുമാനിച്ചതിൽ ബി ജെ പി യഥാർത്ഥത്തിൽ പകച്ചു നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ മറുപടി പറയാൻ ബാധ്യസ്ഥമായ വിഷയങ്ങളിൽ ഉൾപ്പെടെ മൗനം പാലിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ നീക്കത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. തീവ്ര ഹിന്ദുത്വത്തിൻ്റെ വക്താവാകാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി മത്സരിക്കുന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ ശർമ്മയാകട്ടെ പ്രതിപക്ഷ കൂട്ടായ്മ നൽകിയ ഇന്ത്യ എന്ന പേരിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ഇന്ത്യ എന്നത് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണെന്ന് ഹിമന്ത ആരോപിച്ചു. അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ പ്രൊഫൈലിൽ ചീഫ് മിനിസ്റ്റർ ഓഫ് അസം ഇന്ത്യ എന്നുണ്ടായിരുന്നത് ഹിമന്ത ചീഫ് മിനിസ്റ്റർ ഓഫ് അസം ഭാരത് എന്നാക്കി മാറ്റി. എന്തോ ഒരു ബുദ്ധി! കേവല ഭൂരിപക്ഷത്തിൽ അധികാര തുടർച്ച നേടിയ ശേഷം ഘടകകക്ഷികളെ പൂർണ്ണമായും അവഗണിച്ച ബി ജെ പി ഇപ്പോൾ ചെറുകക്ഷികളെപ്പോലും കൂട്ടുപിടിക്കാൻ വെപ്രാളപ്പെടുകയാണ്. 38 ഘടകകക്ഷികളുണ്ടെന്ന് കൊട്ടിഘോഷിക്കുന്ന എൻ ഡി എയിൽ 28 പാർട്ടികൾക്കും പാർലമെൻറ്റിൽ അംഗങ്ങളില്ല. വെറും കടലാസ പുലികളെ പോലും ഘടകകക്ഷികളാക്കിയിരിക്കുകയാണ്. ആ ഒരു കാഴ്ച എത്ര ഭയാനകമാണ്! കേരളത്തിലെ രണ്ട് പ്രബല കക്ഷികളാണ് അക്കൂട്ടത്തിലുള്ളത്, സി കെ ജാനുവിൻ്റെ പാർട്ടിയും ബി ഡി ജെ എസും. ഇവരെയൊക്കെ ചേർത്താണ് 38 കക്ഷികളെന്ന് അവകാശപ്പെടുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ കാര്യങ്ങൾ? എൻ ഡി എക്ക് മൊത്തം 331 എം പിമാരാണുള്ളത്. അതിൽ 301 ബി ജെ പിക്കാരാണ്. ബാക്കിയുള്ള 37 അംഗങ്ങളാണ് വിവിധ കക്ഷികളുടെയും സ്വതന്ത്രന്മാരും ഉൾപ്പെടുന്നത്. ശിവസേനയെ പിളർത്തിയെടുത്ത ഷിൻഡെ വിഭാഗത്തിന് മാത്രമാണ് 2 അംഗമല ഉള്ളത്. കർണാടകയിലെ തോൽവിക്ക് പിന്നാലെയാണ് എൻ ഡി എ വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് തുടക്കമിട്ടത്. പ്രധാന പ്രാദേശിക കക്ഷികളെ ഒന്നും കിട്ടിയതുമില്ല. നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാകും. പല പ്രാദേശിക കക്ഷികളും മാറി നിൽക്കുകയാണ്. അവരിൽ കൂടുതൽ പേരും പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയിലുണ്ടെങ്കിലും ചില സംസ്ഥാനത്തെ ചില പ്രാദേശിക കക്ഷികൾ രണ്ട് കൂട്ടായ്മയിലും എൻ ഡി എയിലുമില്ല, പ്രതിപക്ഷ കൂട്ടായ്മയിലും ഇല്ലാതെ മാറി നിൽക്കുകയാണ്. അതിനിടെ പ്രതിപക്ഷ കൂട്ടായ്മ സജീവമായതാണ് ഇവർക്കൊരു തിരിച്ചടിയായത്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിക്കാൻ 26 പ്രതിപക്ഷ പാർട്ടികളാണ് ഒത്തുകൂടി സമഗ്ര കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ജനാധിപത്യ മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബി ജെ പി ഭരണം സൃഷ്ടിച്ച വെറുപ്പിൻ്റെയും ഭിന്നിപ്പിക്കലിൻ്റെയും അന്തരീക്ഷത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കുമെന്ന്, ബദൽ രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക അജണ്ട മുന്നോട്ട് വയ്ക്കുമെന്നും പ്രതിപക്ഷ നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു നല്ല സൂചനയാണ്. ക്രൈസ്തവരുൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും ആദിവാസികൾക്കും ദളിതർക്കും കശ്മീരി പണ്ഡിറ്റുകൾക്കും നേരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളും അക്രമങ്ങൾക്കും അറുതി വരുത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചതോടെയാണ് രാജ്യത്ത് അങ്ങേയറ്റം അപകടകരമായ സാഹചര്യം രൂപം കൊണ്ടത്. ആർ എസ് എസിൻ്റെ ലക്ഷ്യമായ ഹിന്ദുരാഷ്ട്രം, അത് സ്ഥാപിക്കാനുള്ള ദീർഘകാല പദ്ധതിയുടെ ഭാഗമായ നയപരിപാടികളാണ് മോദി സർക്കാർ പുറത്തെടുത്തത്. ഇതിനെ പ്രതിരോധിക്കാൻ കൂട്ടായ ശബ്ദമുയർത്താൻ പ്രതിപക്ഷ കക്ഷികൾക്കായില്ല. അതൊരു സത്യം തന്നെയാണ്. ഈ ഒരു ദൗർബല്യം മുതലെടുത്താണ് ബി ജെ പി അവരുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ആപത്ത് തിരിച്ചറിഞ്ഞ് പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചിരിക്കുകയാണ്. ഇതിനെയാണ് ബി ജെ പി പേടിക്കുന്നത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഭരണം കയ്യിൽ നിന്നും പോകുമെന്ന് നല്ല പേടിയുണ്ട് ബി ജെ പിക്ക്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും പ്രതിപക്ഷ ഐക്യം തകർക്കാനും ബി ജെ പി പദ്ധതി ഇടുന്നുണ്ട്. അതിൽ പ്രതിപക്ഷ കക്ഷികൾ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.